അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബാവ മുറിയോടിയിൽ. ഇന്ന് സംസാരിക്കുന്ന ടോപ്പിക്ക് എൻ്റെ ഫാം നമ്പർ 1 കോഴിക്കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളാണ്. നമ്മൾ ഫാം നടത്താൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ ഇതിനെക്കുറിച്ച് പഠിക്കണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ടാൽ അത് ഷെയർ ചെയ്യുന്നതിന് എനിക്കൊരു മടിയുമില്ല. ഇതിപ്പോൾ 17 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണത്. അൽഹംദുലില്ലാ, പറയത്തക്ക കുഴപ്പങ്ങളൊന്നുമില്ലാണ്ട് പോകുന്നു. ഈ ഫാമിൻ്റെ നിർമ്മാണം ഏകദേശം 25 അടി വീതിയും 140 അടി നീളവും ആണ് ഈ ഫാമിൽ ഉള്ളത്. ഫാം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇതുപോലെ നിർമ്മിക്കുകയാണെങ്കിൽ ലാഭമായിരിക്കും. ഓക്കെ, താങ്ക് യു.